2000 കാലഘട്ടത്തിൽ ടൊയോട്ട ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വാഹനമാണ് ക്വാളിസ്. ഈ വാഹനത്തിന് മികച്ച ഒരു ഫാൻ ബേസ് തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. 2000 കാലഘട്ടത്തിലാണ് ടൊയോട്ട ക്വാളിസ് എന്ന വാഹനം കൊണ്ടുവന്നതെങ്കിലും 2005 ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ നിർത്തേണ്ടി വന്നു. കാരണം ക്വാളിസിന് പകരമായി മികച്ച രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും ഉള്ള ഒരു പുതിയ മോഡൽ വാഹനമായിരുന്നു ടൊയോട്ടയ്ക്ക് വേണ്ടത്. അങ്ങനെയാണ് ആദ്യമായി ഇന്ത്യയിൽ ഇന്നോവ എന്ന വാഹനം കൊണ്ടുവരുന്നത്. ടൊയോട്ടയ്ക്ക് ഏതാണ്ട് 5 വർഷം കൊണ്ട് 1.4 ലക്ഷത്തോളം യൂണിറ്റ്സ് ഓഫ് ക്വാളിസ് ഇന്ത്യയിൽ വിൽക്കാൻ സാധിച്ചു. ഫാമിലി പർപ്പസിന് എന്ന് മാത്രമല്ല, ടാക്സി, ടൂറിസ്റ്റ് എന്നീ രീതികളിലും ക്വാളിസ് എന്ന വാഹനം ഉപയോഗിച്ചിരുന്നു. 2446 cc 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനും 151 Nm ടോർക്ക് അറ്റ് 2400 RPMുമാണ് ഈ വാഹനത്തിനുള്ളത്. അതുപോലെ തന്നെ 13.2 km/ലിറ്റർ മൈലേജും ഈ വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. ഈ വാഹനത്തെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.